Hi friends, Design of Machine Elements 1 മറ്റൊരു ലെക്ചറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാസ്റ്റ് ലെക്ചറിൽ നമ്മൾ റിവറ്റഡ് ജോയിൻ്റെ കുറച്ച് ഇൻട്രൊഡക്ടറി പാർട്ടാണ് ഡിസ്കസ് ചെയ്തിരുന്നത്. ഇന്ന് അതിൻ്റെ ഒരു ചെറിയ കണ്ടിന്യൂഷനാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ റിവറ്റഡ് ജോയിൻസിലേക്ക് വരുമ്പോൾ നമുക്ക് മെയിനായിട്ടും ഡിസൈൻ ആസ്പെക്ട്സിൽ പറയുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി നമുക്കറിയാം രണ്ട് പ്ലേറ്റുകളെ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റിവറ്റ് ചെയ്യുന്നത്. അപ്പോൾ യൂഷ്വലി നമുക്ക് എന്ത് തന്നിട്ടുണ്ടാവും, പ്ലേറ്റിൻ്റെ തിക്നെസ് ടി തന്നിട്ടുണ്ടാവും. വേർ ടി നമുക്ക് തന്നിരിക്കുന്ന പാരൻ മെറ്റീരിയലിൻ്റെ തിക്നെസ് നമ്മൾ യൂഷ്വലി ടി ആയിട്ട് നമ്മുടെ ഡേറ്റാ ബുക്കിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ടി എന്നുള്ള നൊട്ടേഷനാണ് നമ്മൾ പ്ലേറ്റ് തിക്നെസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ദെൻ ഈ ടി യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് കണ്ടുപിടിക്കണം, നമ്മൾ ഈ പറയുന്ന ഡയമീറ്റർ ഓഫ് റിവറ്റ് ഹോൾ നമുക്ക് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ റിവറ്റ് ഹോളിൻ്റെ ഡയമീറ്റർ കണ്ടുപിടിക്കാനായിട്ട് യൂഷ്വലി നമ്മൾ യൂസ് ചെയ്യുന്ന ഫോമുല എന്ന് പറയുന്നത് അൺവിൻസ് ഫോമുലയാണ്. അൺവിൻസ് ഫോമുല. അപ്പോൾ അൺവിൻസ് ഫോമുലയൊക്കെ ഡേറ്റാ ബുക്കിലുണ്ട്. നമ്മൾ ജസ്റ്റ് ആ ഇക്വേഷൻ മാത്രം ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. അപ്പോൾ ആ ഇക്വേഷൻ എന്ന് പറയുന്നത് പേജ് നമ്പർ 81 നമുക്ക് ആ ഇക്വേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേജ് നമ്പർ 81 എടുക്കുകയാണെങ്കിൽ 81 അൺവിൻസ് ഫോമുല ഫോർ ലാപ്പ് ആൻഡ് ബഡ് ജോയിൻറ്റ്, പ്രൊഫസർ അൺവിൻസ് ഫോമുല ഫോർ ലാപ്പ് ആൻഡ് ബഡ് ജോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇക്വേഷൻ 5.11D, പേജ് നമ്പർ 81, where D is the 6.07 root T to 6.325 root T. സോ ഈ ഒരു റേഞ്ചിലാണ് വാല്യൂ. നമുക്ക് പ്ലേറ്റിൻ്റെ തിക്നെസ് അറിയാമെങ്കിൽ ഡയമീറ്റർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളിത് കുറച്ച് റൗണ്ട് ഓഫ് ചെയ്തിട്ട് നമ്മളിത് യൂഷ്വലി നമുക്ക് എളുപ്പത്തിന് വേണ്ടി കാൽക്കുലേഷൻ എളുപ്പത്തിനാക്കാൻ വേണ്ടി ഡയമീറ്റർ ഡി എന്ന് പറയുന്നത് നമ്മൾ യൂഷ്വലി എടുക്കുന്നത് 6 root T എന്നായിരിക്കും എടുക്കുന്നത്. 6 root T എന്നായിരിക്കും എടുക്കുന്നത്. ദെൻ നമുക്ക് ഈ റിവറ്റ് ഹോൾ ഡയമീറ്റർ സ്റ്റാൻഡർഡൈസ് ചെയ്യാനായിട്ട് നമുക്കിവിടെ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ആ ടേബിൾ നോക്കി വേണമെങ്കിൽ നമുക്ക് ശരിക്കും റിവറ്റ് ഹോളും റിവറ്റ് ഡയമീറ്ററും തമ്മിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. നമുക്ക് മഹാദേവൻ്റെ ഡേറ്റാ ബുക്കിൽ കൊടുത്തിരിക്കുന്നത് നോമിനൽ ഡയമീറ്റർ ഓഫ് റിവറ്റ് എന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് പേജ് നമ്പർ 84 നമുക്കൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ടേബിൾ 5.3B നോമിനൽ ഡയമീറ്റേഴ്സ് ഓഫ് റിവറ്റ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിനകത്തുനിന്ന് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ ഡയമീറ്റർ നമുക്ക് സ്റ്റാൻഡർഡൈസ് ചെയ്യാനായിട്ടുള്ള ടേബിളായിട്ട് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. വേറെ ഒരു റിവറ്റ് ഹോളിൻ്റെ ഡയമീറ്റർ സ്റ്റാൻഡർഡൈസ് ചെയ്യാനായിട്ടൊരു ടേബിൾ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നോമിനൽ ഡയമീറ്റേഴ്സ് ഓഫ് റിവറ്റ് എന്ന് പറഞ്ഞാൽ ഈ ടേബിളിൽ നിന്നായിരിക്കും വാല്യൂസ് എന്ത് ചെയ്യാൻ പോകുന്നത്, സ്റ്റാൻഡർഡൈസ് ചെയ്യാൻ പോകുന്നത്. മാത്രമല്ല നമ്മൾ കാൽക്കുലേഷനിലെല്ലാം ഫർദറായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത് ഡി എന്ന് പറയുന്ന പാരാമീറ്റർ തന്നെയായിരിക്കും നമ്മൾ യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ ടേബിൾ തന്നെ യൂസ് ചെയ്ത് നമുക്ക് ആ വാല്യൂ വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റാൻഡർഡൈസ് ചെയ്യാം. പിന്നെ അടുത്തതായിട്ട് നമുക്ക് മേജറായിട്ട് കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു വാല്യൂ ആണ് നോർമലി പിച്ച് എന്ന് പറയുന്നത്. പിച്ച് ഓഫ് ദി റിവറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പിച്ച് ഓഫ് ദി റിവറ്റ് നമ്മൾ യൂഷ്വലി കണ്ടുപിടിക്കുന്നത് നമ്മൾ ടിയറിംഗ് റെസിസ്റ്റൻസ്, നമ്മൾ പി ടിന്ന് കഴിഞ്ഞ ദിവസം സ്ട്രെങ്ത് ഓഫ് റിവറ്റ് പഠിച്ച സമയത്ത് നമ്മൾ പി ടി വാല്യൂ പറഞ്ഞിരുന്നു. സോ പി ടി വാല്യൂനെ, ടിയറിംഗ് റെസിസ്റ്റൻസിനെ നമ്മൾ ഷിയറിംഗ് റെസിസ്റ്റൻസുമായിട്ട് ഇക്വേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നോർമലി എന്ത് ചെയ്യുന്നത്, പിച്ച് വാല്യൂ കണ്ടുപിടിക്കുന്നത്. അപ്പം നോർമലി നമ്മൾ പി ടിയുടെ ഇക്വേഷൻ ഡേറ്റാ ബുക്കിൽ നിന്ന് നോക്കുക, നമുക്ക് കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് പി മൈനസ് ഡി ഇൻറ്റു ടി സിഗ്മ ടി എന്നാണ്. വേർ സിഗ്മ ടി ഈസ് ദ ടിയറിംഗ് റെസിസ്റ്റൻസ്. അത് മെറ്റീരിയലിനാണ് യൂഷ്വലി നമുക്ക് ക്വസ്റ്റിൽ തന്നിട്ടുണ്ടായിരിക്കും. ഇവിടെ നമുക്ക് ഡിയും സ്മോൾ ടിയും അറിയാമായിരിക്കും. ദെൻ പി എസ് എന്ന് പറയുന്ന വാല്യൂ ഉണ്ട്. പി എസ് എന്ന് പറയുന്ന വാല്യൂ N1 പ്ലസ് 1.875 N2 ഇൻറ്റു π/4 D² ഇൻറ്റു ടോ. ഈ രണ്ട് ഇക്വേഷൻ നമുക്ക് ഡേറ്റാ ബുക്കിലുണ്ട്. ഒരെണ്ണം എന്ന് പറയുന്നത് ഇക്വേഷൻ 5.6Dയും ഒരെണ്ണം 5.6E ആണ്. ഈ രണ്ട് ഇക്വേഷനും കൂടെ ഇക്വേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിൽ നിന്നും നമ്മൾ പിച്ച് കണ്ടുപിടിക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ പേജ് 80 പോയി കഴിഞ്ഞാൽ ഈ രണ്ട് ഇക്വേഷൻസ് നിങ്ങൾ കാണാൻ പറ്റും. 5.6Dയും 5.6Eയും 5.6Dയും 5.6Bയും ആണ്. 5.6Bയും 5.6Dയും ഈ രണ്ട് ഇക്വേഷനും യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടെ പിച്ച് കണ്ടുപിടിക്കാൻ പറ്റും. കാര്യം ആ ഇക്വേഷനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം. ഇനി ഇതിനകത്ത് ഏത് മാത്രമാണ് അൺനോൺ എന്ന് പറയുന്നത്, ഈ ഇക്വേഷനിൽ 5.6B ആണ്. 5.6Bയും 5.6Dയും 5.6B ആൻഡ് 5.6D. അപ്പോൾ ഇവിടെ നമുക്ക് ഈ രണ്ട് ഇക്വേഷനും RHS രണ്ടും കൂടി ഇക്വേറ്റ് ചെയ്യുകയാണെങ്കിൽ N1 N2 ഒക്കെ നമുക്ക് ഡിപ്പെൻഡ്സ് ഓൺ ദി ജോയിൻ്റ്, അത് കണ്ടുപിടിക്കണം. ടോ വാല്യൂ നമുക്ക് തന്നിട്ടുണ്ടായിരിക്കും ഇതിനകത്ത് ഡയമീറ്റർ. അപ്പോൾ ഈ ഫുൾ വാല്യൂ നമുക്ക് അറിയാം അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ഇവിടെ അൺനോൺ എന്ന് പറയുന്ന ആര് മാത്രമാണ്, പിച്ച് പി മാത്രം. അപ്പോൾ ഈ രണ്ട് ഇക്വേഷനും കൂടി ഇക്വേറ്റ് ചെയ്തിട്ടാണ് നോർമലി നമ്മൾ എന്ത് കണ്ടുപിടിക്കുന്നത്,
പിച്ച് തന്നിട്ടില്ലെങ്കിൽ പിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളത് ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടുന്ന അടുത്ത മൂന്നാമത്തെ, അപ്പോൾ ഡയമീറ്റർ ഓഫ് ദി റിവറ്റായി, ദെൻ പിച്ചായി. ഇനി അടുത്ത ഒരു പാരാമീറ്റർ കൂടെ ഉള്ളതെന്ന് പറയുന്നത് നോർമലി നമുക്ക് കണ്ടുപിടിക്കേണ്ടിയിരുന്നത് മാർജിനാണ്. മാർജിൻ എം. മാർജിൻ എം യൂഷ്വലി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എം എന്ന് പറയുന്നത് എം ഷുഡ് ബി ഈക്വൽ ടു 1.5D ആയിരിക്കും. പേജ് നമ്പർ 83 നമുക്ക് ആ ഇക്വേഷൻ ഉണ്ട്. പേജ് നമ്പർ 83 ഇക്വേഷൻ 5.16 നോക്കുക. അവിടെ എം ഈസ് ഈക്വൽ ടു എന്ത് കൊടുത്തിട്ടുണ്ട്, 1.5D എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇക്വേഷൻസ് യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ യൂഷ്വലി ബേസിക് പ്രോബ്ലംസ് എല്ലാം നമ്മൾ സോൾവ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ സ്ട്രെങ്ത് ഏരിയയിൽ നിന്നും കഴിഞ്ഞ സെപ്റ്റംബർ 2020 പരീക്ഷയ്ക്ക് 8 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് നമുക്ക് ആ ക്വസ്റ്റ്യൻ ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. അപ്പോൾ ആ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഞാനിതൊന്ന് അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആലോചിക്കുക. ഡയമീറ്റർ ഓഫ് ദി റിവറ്റ്, അത് സ്റ്റാൻഡർഡൈസ് ചെയ്യുന്ന കാര്യം, ദെൻ അതിൽ നിന്ന് പിച്ച് കണ്ടുപിടിക്കുന്ന കാര്യം, ദെൻ മാർജിൻ. സോ നമുക്ക് ഡയറക്റ്റ് പ്രോബ്ലത്തിലേക്ക് വരാം. അപ്പോൾ ഇതായിരുന്നു ലാസ്റ്റ് ഡിസംബർ 2020 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. സോ എ ഡബിൾ റിവറ്റഡ് ലാബ് ജോയിൻറ്റ് വിത്ത് 6-sag റിവറ്റിംഗ് ഈസ് ടു ബി ഡിസൈൻഡ് ഫോർ 16 mm പ്ലേറ്റ്സ്. ദ പെർമിസിബിൾ സ്ട്രെസ്സസ് ഇൻ ടെൻഷൻ, ഷിയർ ആൻഡ് ക്രഷിംഗ് ആർ, ആ വാല്യൂസ് നമുക്ക് തന്നിട്ടുണ്ട്. ദെൻ state the mode in which the joint will fail. Second one, find the efficiency of the joint. ഇത് രണ്ടും ആയിരുന്നു യൂണിവേഴ്സിറ്റിക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ. ഇത് രണ്ടുമാണ് നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത്. 8 മാർക്കായിരുന്നു ഈ ക്വസ്റ്റ്യൻ്റെ ആൻസറിൻ്റെ മാക്സിമം മാർക്ക് എന്ന് പറയുന്നത്. സോ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത് ഡബിൾ റിവറ്റഡ് ലാബ് ജോയിൻറ്റ് വിത്ത് 6-sag റിവറ്റിംഗ് ആണ്. ഡബിൾ റിവറ്റഡ് ലാബ് ജോയിൻറ്റ് വിത്ത് 6-sag റിവറ്റിംഗ്. അപ്പോൾ ലാബ് ജോയിൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ലാബ് ജോയിൻ്റ് പെട്ടെന്ന് ഞാനൊരു റഫായിട്ടൊരു ഫിഗർ വരയ്ക്കുകയാണ്. സോ ഒരു പ്ലേറ്റ് വരയ്ക്കണം നിർബന്ധമില്ല, പക്ഷേ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എപ്പോഴും വരയ്ക്കുന്നത് തന്നെയായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. സോ ഞാനിവിടെ എന്ത് ചെയ്തു, എൻ്റെ അപ്പർ പ്ലേറ്റ് വരച്ചു. ഇത് ലാബ് ജോയിൻ്റ് ആണ്. അപ്പോൾ ഇതിനടിയിൽ എന്ത് ചെയ്യണം, ഒരു പ്ലേറ്റ് കൂടെ വരണം. അപ്പോൾ അത് രണ്ടും കൂടെ ഓവർലാപ്പ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ ഓവർലാപ്പ് നമ്മളിവിടെ കാണിക്കുകയാണ്. ഞാനപ്പോൾ ബ്ലൂ കളറിൽ ഇവിടെ വരയ്ക്കുകയാണ്. ഇതാ ഓവർലാപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് മറ്റൊരു പ്ലേറ്റ് ഇതാ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് പ്ലേറ്റും കൂടെ കണക്ട് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് എന്താണ്, ഡബിൾ റിവറ്റഡ് ലാബ് ജോയിൻ്റ് ആണ്. ഡബിൾ റിവറ്റഡ് ജോയിൻ്റ് ആണ്. അപ്പോൾ ഡബിൾ റിവറ്റഡ് എന്ന് പറയുമ്പോൾ 2 റോയിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, റിവറ്റ്സ് വരയ്ക്കേണ്ടി വരും. സോ ഇത് ആ പ്ലേറ്റിൻ്റെ അടിയിലുള്ള പോർഷനാണ് നമ്മളിവിടെ ഡോട്ടഡ് ലൈൻ കാണിക്കുന്നത്. സോ നമുക്ക് ഡബിൾ റിവറ്റ്, അപ്പോൾ 2 റോയിൽ വരും. അപ്പോൾ ഞാൻ ഇവിടെ ഒരു റോയിൽ വരാം, അതുപോലെ തന്നെ ഇവിടെയും ഒരു 2 റോയിലായിട്ടാണ് നമ്മൾ റിവറ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇത് 6-sag റിവറ്റിംഗ്. 6-sag റിവറ്റിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ വരയ്ക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഫസ്റ്റ് റോയിലെ റിവറ്റ്സ് വരയ്ക്കണം. അതാ ഇവിടെ എനിക്ക് ഇവിടെ ഞാൻ ഒരു റിവറ്റ് അടിച്ചേക്കുന്നു. ഇവിടെ ഞാൻ ഒരു റിവറ്റ് അടിച്ചിരിക്കുന്നു. ഇവിടെ ഞാൻ ഒരു റിവറ്റ് അടിച്ചിരിക്കുന്നു. ഇവിടെ ഞാൻ ഒരു റിവറ്റ് അടിച്ചിരിക്കുന്നു. അപ്പോൾ 6-sag ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ രണ്ടിൻ്റെയും മിഡിലായിരിക്കും ഇവിടുത്തെ റിവറ്റ് വരുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും മിഡിലായിരിക്കും ഇവിടുത്തെയും റിവറ്റ്. അപ്പോൾ ഈ ഒരു പാറ്റേണിനെയാണ് നമ്മൾ 6-sag റിവറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പിച്ച് ലെങ്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു പിച്ച് ലെങ്ത് എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മളുടെ ഒരു പിച്ച് എന്ന് പറയുന്നത് അല്ലേ. ഒരു റോയിലെ തന്നെ അഡ്ജസ്റ്റൻ്റ് ആയിട്ടുള്ള റിവറ്റുകളുടെ സെൻറ്റർ ഡിസ്റ്റൻസിനാണ് നമ്മൾ പിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ലാബ് ജോയിൻ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ളതെല്ലാം എന്ത് തന്നെ സിംഗിൾ ഷിയർ അല്ലേ. അതെങ്ങനെ മനസ്സിലാവുന്നത്, ഇവിടെ നമ്മൾ ക്രോസ് സെക്ഷൻ കട്ട് ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്ക് എന്താ, ഇപ്പോൾ ഒരു ക്രോസ് സെക്ഷനിൽ പോയി നോക്കുവാണെങ്കിൽ ഇത് ടോപ്പ് പ്ലേറ്റ്, നമ്മളുടെ ടോപ്പ് പ്ലേറ്റ് ആണ്. അടിയിൽ നമ്മുടെ എന്തുണ്ട്, ബോട്ടം പ്ലേറ്റ് നമ്മൾ വെച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഒരു റോയിൽ ഇവിടെ നമുക്ക് എന്ത് വരുന്നുണ്ട്, റിവറ്റ് വരുന്നുണ്ട്. ഇവിടെ എന്ത് വരുന്നുണ്ട്, അത് കാണാൻ പറ്റത്തില്ല, എന്നാലും ഒരു റിവറ്റ് വരുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ ഈ ഏരിയ ആണ് ഷിയർ ചെയ്തത്. 2 പ്ലേറ്റല്ലേ ഉള്ളൂ, ഇവിടെ ഈ ഏരിയസാണ് ഷിയർ ചെയ്തത്. അപ്പോൾ ഇവിടെ നമുക്ക് ഷിയറിങ് എന്ന് പറയുന്നത് എന്താണ്, ലാബ് ജോയിൻറ്റിൽ എപ്പോഴും ഓർക്കുക, കവർ പ്ലേറ്റുകളൊന്നും ഇല്ലെങ്കിൽ യൂഷ്വലി ലാബ് ജോയിൻറ്റിൽ എപ്പോഴും നമുക്ക് വരുന്നത് എന്താണ്, സിംഗിൾ ഷിയർ ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് N1 N2 എന്ന് പറയുന്ന 2 പാരാമീറ്റേഴ്സ് നമ്മൾ പഠിക്കും. N1 എന്ന് പറയുന്നത് നമ്പർ ഓഫ് റിവറ്റ്സ് അണ്ടർ ഗോയിങ് സിംഗിൾ ഷിയർ ആൻഡ് N2 മീൻസ് ദ നമ്പർ ഓഫ് റിവറ്റ്സ് അണ്ടർ ഗോയിങ് ഡബിൾ ഷിയർ വിത്തിൻ എ പിച്ച് ലെങ്ത്. അപ്പോൾ ഇവിടെ ഒരു പിച്ച് ലെങ്ത് ഞാൻ കൺസിഡർ ചെയ്യണം. നോക്കിക്കേ, ഇവിടെ ഒരു പിച്ച് ലെങ്ത് നോക്കുകയാണെങ്കിൽ ഇതാണ് എൻ്റെ ഒരു പിച്ച് ലെങ്ത്. അപ്പോൾ ഈ പിച്ച് ലെങ്തിൽ ഇതാ ഈ ഒരു റിവറ്റിൻ്റെ എന്ത് വരുന്നുണ്ട്, ഹാഫ് പോർഷൻ വരുന്നുണ്ട്. ഈ റിവറ്റിൻ്റെ എന്ത് വരുന്നുണ്ട്, ഹാഫ് പോർഷൻ വരുന്നുണ്ട്. ഈ റിവറ്റ് ഫുള്ളും വരുന്നുണ്ട് അല്ലേ. അപ്പോൾ അരയും ഒന്നും എത്രയാണ്, 2 ഏതാണുള്ളത്, സിംഗിൾ ഷിയർ വരുന്നതാണ്. ഡബിൾ ഷിയർ ഒന്നുമില്ല. അതുകൊണ്ട് ഇവിടെ N2 വാല്യൂ എത്രയായിരിക്കും,
0 ആയിരിക്കും. അപ്പോൾ അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, കഴിഞ്ഞ ലെക്ചറിലേ പറയുന്നത്, നമുക്ക് ആ ഒരു ജോയിൻറ്റ് കാണുമ്പോഴേ അതൊന്ന് റഫായിട്ട് സ്കെച്ച് ചെയ്ത് ഈ ഒരു കാര്യം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം. ഇങ്ങനെയാണ് നമ്മൾ N1 N2 നമ്മൾ കണ്ടുപിടിക്കുന്നത്. എത്ര എണ്ണം ആ ഒരു ലേഔട്ട്, ക്രോസ് സെക്ഷൻ ലേഔട്ട് നോക്കിയിട്ടാണ് നമ്മൾ N1 നമ്പർ ഓഫ് റിവേറ്റ്സ് അണ്ടർഗോയിങ് സിംഗിൾ ഷിയറും നമ്പർ ഓഫ് റിവേറ്റ്സ് അണ്ടർഗോയിങ് ഡബിൾ ഷിയറും നമ്മൾ കണ്ടുപിടിക്കുന്നത്. അത് ആദ്യമേ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഇനി നമ്മൾ വീണ്ടും ക്വസ്റ്റ്യനിലേക്ക് വരുവാണ്. ക്വസ്റ്റ്യനിൽ വരുമ്പോൾ നമുക്ക് ഇവിടെ ഇക്വേഷനിലേക്ക് നോക്കുക, ക്വസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് തന്നിരിക്കുന്ന ഡേറ്റ നോക്കിക്കുക. നമുക്കൊന്ന് ഡിസൈൻഡ് ഫോർ 16 mm പ്ലേറ്റ്, ദാറ്റ് മീൻസ് ദ തിക്നെസ് ഈസ് ഗിവൺ അസ് എത്രയാണ് 16 mm, 16 mm ആണ് ഇതിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത്. ദെൻ ദ പെർമിസിബിൾ സ്ട്രെസ്സസ് ഇൻ ടെൻഷൻ, ദാറ്റ് ഈസ് ടിയറിംഗ് റെസിസ്റ്റൻസ്, ടെൻഷൻ ടിയറിംഗ് റെസിസ്റ്റൻസിലുള്ള വാല്യൂ തന്നിരിക്കുന്നത് എത്രയാണ് 80 MPa എന്ന് തന്നിരിക്കുന്നു. Then they are given the shear value, shear means toe value തന്നിരിക്കുന്നു, toe value എത്രയാണ് 60 MPa തന്നിരിക്കുന്നു. Then sigma c crushing value എത്രയാണ് 120 MPa. അപ്പോൾ ഈ സ്ട്രെസ് വാല്യൂസ് 3 ഉണ്ട്, നമുക്ക് തിക്നെസ്സും ഉണ്ട്. നമുക്ക് ഇത് വെച്ചുകൊണ്ട് നമുക്ക് എന്ത് കണ്ടുപിടിക്കണം, ഏത് മോഡിലാണ് ഈ റിവെറ്റ് ഫെയിൽ ആകുന്നതെന്ന് കണ്ടുപിടിക്കും. നമുക്കറിയാം മെയിനായിട്ടും നമ്മൾ 3 മോഡാണ് പറയുന്നത്. ടിയറിംഗ് ഫെയിലിയർ ഉണ്ട്, ഷിയറിംഗ് ഫെയിലിയർ ഉണ്ട്, ആൻഡ് ക്രഷിംഗ് ഫെയിലിയർ ഉണ്ട്. അത് കണ്ടുപിടിക്കാൻ വേണ്ടി തന്നെയാണ് നമുക്കവിടെ അതിൻ്റെ തന്നെ കറസ്പോണ്ടിങ് എന്ത് തന്നിരിക്കുന്നത്, സ്ട്രെസ് വാല്യൂസ് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പോകണമെങ്കിൽ ആദ്യം നമുക്ക് എന്ത് വേണം, ഡയമീറ്റർ ഓഫ് ദി റിവെറ്റ് കണ്ടുപിടിക്കണം. അപ്പോൾ ഡയമീറ്റർ ഓഫ് ദി റിവെറ്റ് കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ചെയ്യണം, പ്ലേറ്റ് തിക്നെസ് ഉണ്ടായതുകൊണ്ട് വി ഹാവ് ടു യൂസ് അൺവിൻസ് ഫോർമുല. സോ അപ്പോൾ അവിടെ നമ്മൾ എഴുതി ഫ്രം ഡേറ്റ ബുക്ക് ഇക്വേഷൻ എത്രയാണ്, ഇക്വേഷൻ 5.11D പേജ് നമ്പർ 81. സോ ഡയമീറ്റർ നമ്മൾ അപ്രോക്സിമേറ്റ് ചെയ്ത് എത്രയാണ് 6√T 6.07 ആണ് നമ്മളതിനെ അപ്രോക്സിമേറ്റ് ചെയ്തത് 6√T എന്നങ്ങ് എഴുതി. അപ്പോൾ പേജ് നമ്പർ 81 പോയിട്ട് നമ്മൾ എന്ത് ചെയ്തു, അൺവിൻസ് ഫോർമുല എഴുതി, D = എത്രയാണ് 6√T എന്ന് എഴുതി. സോ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമ്മളിവിടെ വാല്യൂ കണ്ടുപിടിക്കുക. നമുക്ക് തിക്നെസ് എത്രയാണ് 16 ആണ്. സോ 6√16 എന്ന് വരും. സോ √16 എന്ന് പറഞ്ഞാൽ 4 ആണ്. 6 × 4 എന്ന് പറഞ്ഞാൽ എത്ര വരും, 24 mm എന്ന് വരും. സോ 24 mm ആണ് നമ്മുടെ ഡയമീറ്റർ. സോ ഈ ഡയമീറ്ററിന് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, സ്റ്റാൻഡർഡൈസ് ചെയ്യാം. അപ്പോൾ സ്റ്റാൻഡർഡൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് പേജ് 84 പോയി നോക്കുക, ടേബിൾ 5.3b നോക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് സ്റ്റാൻഡേർഡ് ഡയമീറ്റർ എത്ര ഉണ്ട്, 24 ഉണ്ട്. സോ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും സ്റ്റാൻഡർഡൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. കിട്ടിയ വാല്യൂ സ്റ്റാൻഡേർഡ് വാല്യൂവിന് ഈക്വലൻ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ദെൻ അത് വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു, ഡയമീറ്റർ കിട്ടിയെങ്കിൽ ഇനി അടുത്ത നമുക്ക് ഇനി വേണ്ടത് ഇതിൻ്റെ പിച്ചാണ് വേണ്ടത്. സോ പിച്ച് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ പറഞ്ഞു എന്താണ്, നമുക്ക് ടിയറിംഗ് റെസിസ്റ്റൻസും ഷിയറിംഗ് റെസിസ്റ്റൻസും തമ്മിൽ ഈക്വേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ടിയറിംഗ് റെസിസ്റ്റൻസിൻ്റെയും ഷിയറിംഗ് റെസിസ്റ്റൻസിൻ്റെയും ഈക്വേഷൻസ് നമുക്ക് ഡേറ്റാ ബുക്കിൽ നിന്ന് എടുക്കേണ്ടി വരും. ആ ഈക്വേഷൻസ് ഉള്ളത് നമുക്ക് പേജ് നമ്പർ 80 സോ 80 പോയിട്ട് ഇക്വേഷൻ 5.6bയും ഇക്വേഷൻ 5.6dയും കഴിഞ്ഞ ലെക്ചറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 5.6d എന്ന് പറയുന്ന ഇക്വേഷനിൽ PS-ൻ്റെ അവിടെ PS = 1+ അല്ല N1+ ആണ്. അത് ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക, അത് കറക്റ്റ് ചെയ്തിരിക്കുക. ഞാൻ ഇതിൽ ഡേറ്റാ ബുക്കിൽ കറക്റ്റ് ചെയ്തില്ല. കറക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളത് മനസ്സിലാകാത്ത രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വേണം കറക്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ കോപ്പി എന്ന് പറഞ്ഞാൽ പിടിച്ചുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ഒരു കറക്ഷൻസ് വരുത്തിക്കുക, അല്ലെങ്കിൽ അതൊന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇനിയും ഡേറ്റാ ബുക്കിലെ പേജസ് കാണിക്കുന്നില്ല, ഡയറക്റ്റ് ഇക്വേഷൻസ് എഴുതി അങ്ങ് സോൾവ് ചെയ്യുകയാണ്. സോ നമ്മൾ ഇക്വേഷൻ എഴുതുവാണ്. അപ്പം ഫോർ ടിയറിംഗ് റെസിസ്റ്റൻസ് വി ഹാവ് ഇക്വേഷൻ 5.6b, ഇക്വേഷൻ 5.6b പേജ് 80. സോ PT = we have the equation P - D × T sigma T. ഇവിടെ നമുക്ക് P അറിയത്തില്ല, P അതുപോലെ തന്നെ കിട്ടി. ഡയമീറ്റർ കിട്ടി എത്ര 24 ഇൻറ്റു തിക്നെസ് എത്രയാണ് 16 ഇൻറ്റു സിഗ്മ T എത്രയാണ് 80, അത്രയും ന്യൂട്ടൺ. സോ PT വാല്യൂ നമുക്ക് എത്രയാണെന്ന് കിട്ടി. ഇനി ഇത് വെച്ചുകൊണ്ട് നമ്മൾ എന്ത് കണ്ടുപിടിക്കാൻ പോവാണ്, അടുത്ത ഇക്വേഷൻ 5.6d, ഇക്വേഷൻ 5.6d പേജ് നമ്പർ 80. സോ PS വാല്യൂ വിൽ ബി ഈക്വൽ ടു, ഇക്വേഷൻ ആദ്യം എഴുതുക, N1 + 1.875 ഇൻറ്റു N2 ഇൻറ്റു π/4d² ട്ടോ. അപ്പോൾ തൊട്ട് മുകളിൽ നമ്മൾ പറഞ്ഞു നമുക്കിവിടെ N2 വാല്യൂ എത്രയാണ് 0 ആണ്. സോ ഈ ടൈം എന്തായിപ്പോയി 0 ആയിപ്പോയി. സോ ദ ഇക്വേഷൻ ബിക്കംസ് എങ്ങനെ മാറും,
സോ ദിസ് ഇക്വേഷൻ ബിക്കംസ് n1 നമുക്ക് എത്രയാണ് 2 അല്ലേ. സോ 2 പ്ലസ് 0 ഇൻറ്റു പൈ ബൈ 4 ഡി സ്ക്വയർ ഇൻറ്റു ടോ വാല്യൂ നമുക്ക് ക്വസ്റ്റിൽ അവർ തന്നിട്ടുണ്ട് എത്രയാണ് 60 എന്ന് തന്നിട്ടുണ്ട്. സോ അത്രയും ന്യൂട്ടൺ എന്ന് പറഞ്ഞ് കിട്ടും. സോ ആ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് വരും 2 ഇൻറ്റു പൈ ബൈ 4 ഡയമീറ്ററിൻ്റെ സ്ക്വയർ, ഡയമീറ്റർ നമുക്ക് 24 ആയിരുന്നു. സോ 24 സ്ക്വയർ ഇൻറ്റു 60 അല്ലേ. സോ 60 ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന വാല്യൂ എന്ന് പറയുന്നത് 54286. നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക ഈ വാല്യൂ തന്നെയാണോ വരുന്നതെന്ന്. അല്ലെങ്കിൽ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ ദയവായി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് പറയുക. ഞാനത് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് പി എസ് കിട്ടി. അപ്പോൾ പി എസ് കിട്ടിയെങ്കിൽ എന്ത് ചെയ്യാം, ടു ഫൈൻഡ് നമ്മൾ എഴുതി ടു ഫൈൻഡ് പി, ടു ഫൈൻഡ് സ്മോൾ പി, ടു ഫൈൻഡ് പിച്ച് P, we will equate PS is equal to PT. So which implies 54286.72 is equal to P minus 24 into 16 into 80. So നമ്മളത് സോൾവ് ചെയ്ത് നോക്കുക. ബൈ 80 ബൈ 16 ബൈ 18 ഇൻറ്റു 60. അത് ചെയ്യുമ്പോൾ നമുക്കൊരു വാല്യൂ ഇട്ട് അതിനൂടെ നമ്മൾ എത്ര ആഡ് ചെയ്യണം 24 ആഡ് ചെയ്യണം. ദെയർഫോർ നമുക്ക് ഈ ഇക്വേഷനിൽ നിന്ന് സ്മോൾ പി ഈസ് ഈക്വൽ ടു കിട്ടുന്നത് 66.41 എന്നായിരിക്കും കിട്ടുന്നത്. ഞാൻ അപ്രോക്സിമേറ്റ്ലി തൊട്ടടുത്ത ഹോൾ നമ്പറായിട്ട് അങ്ങ് റൗണ്ട് ഓഫ് ചെയ്തു. ദാറ്റ് ഈസ് 67 mm. നമുക്ക് ഇങ്ങനെ ഒരു പിച്ച് വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ ഈ പിച്ച് വാല്യൂ എന്താണ്, ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈന് സ്യൂട്ടബിൾ ആണോ ഇല്ലയോ നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആ ഒരു ക്രോസ് ചെക്കിംഗ് ആണ് നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്നത്. അത് അക്കോർഡിംഗ് ടു IBR. സോ അക്കോർഡിംഗ് ടു IBR അനുസരിച്ചിട്ട് ഇതിനകത്ത് മാക്സിമം പിച്ച് എന്ന് പറയുന്നത് P max എന്ന് പറയുന്നത് ദാറ്റ് ഈസ് ഈക്വൽ ടു K1T പ്ലസ് 41 mm. ഇങ്ങനൊരു ഇക്വേഷൻ ഉണ്ട്. അത് നമുക്ക് ഡേറ്റാ ബുക്കിലുണ്ട്. ഇക്വേഷൻ 5.12b. സോ നമുക്ക് പിച്ച് നമുക്കിവിടെ അൺനോൺ ആയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ചെക്ക് ചെയ്ത് വേണ്ടി വരുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമായിരുന്നു, ഡയറക്റ്റ് അങ്ങ് സോൾവ് ചെയ്യുന്നത്. അപ്പം പേജ് നമ്പർ 81 പോവുക. 81 ലാസ്റ്റ് P is equal to K1T plus 41 എന്ന് പറയുന്ന ഒരു mm. This is the maximum pitch. According to IBR, the maximum shorter pitch എന്നാണ് പറഞ്ഞത്. അപ്പോൾ മാക്സിമം പിച്ചാണ്. അപ്പോൾ ഈ വാല്യൂവിലും താഴെ ആയിരിക്കണം നമുക്ക് ഇപ്പോൾ കിട്ടിയ എന്തെന്ന് പറയുന്നത് P വാല്യൂ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്താവില്ല, ഡിസൈൻ സേഫ് ആവില്ല. അപ്പോൾ ഈ ഇക്വേഷനകത്തേക്ക് നമുക്ക് K1 കണ്ടുപിടിക്കാം. അപ്പോൾ K1 തൊട്ട് താഴെ തന്നെ പറയുന്നുണ്ട് K1 ഈസ് എ കോൺസ്റ്റന്റ് ആൻഡ് വിച്ച് ഈസ് ഒബ്റ്റൈൻഡ് ഫ്രം ടേബിൾ 5.4a. അപ്പോൾ ടേബിൾ 5.4aയിൽ പോയെങ്കിലേ നമുക്ക് അതിൻ്റെ വാല്യൂ കിട്ടത്തുള്ളൂ. അപ്പോൾ 5.4aയിൽ പോകാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു, പേജ് നമ്പർ 85ലേക്ക് പോയി. സോ 85ൽ നോക്കി കോഎഫിഷ്യന്റ് ഓഫ് K1 ഇൻ ഇക്വേഷൻ 5.12b. അതിൽ പറയുന്നുണ്ട് നമ്പർ ഓഫ് റിവെറ്റ്സ് പെർ പിച്ച്, ഒരു പിച്ച് ലെങ്തിലുള്ള റിവെറ്റും ഏത് ടൈപ്പ് ജോയിൻ്റാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ മേളിൽ കൊടുക്കുന്ന ലാബ് ജോയിൻ്റുണ്ട്, സിംഗിൾ സ്ട്രാപ്പ് ബഡ് ജോയിൻ്റുണ്ട്, ഡബിൾ സ്ട്രാപ്പ് ബഡ് ജോയിൻ്റ്. നമുക്കിവിടെ ലാബ് ജോയിൻ്റ് ആണുള്ളത്. ലാബ് ജോയിൻ്റ് ഒരു പിച്ച് ലെങ്തിൽ എത്ര റിവെറ്റുകളുണ്ട്, N1 + N2 എന്ന് പറയുന്നത് എത്രയാണ് നമുക്കിവിടെ, N1 + N1 2ആണ്, N2 0. അപ്പോൾ 2 + 0 എത്ര വരും, 2 എന്ന് വരും. സോ 2ന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ എത്ര വരും, 2.62. ഒന്നും കൂടി പറയാം, നമ്പർ ഓഫ് റിവെറ്റ്സ് പെർ പിച്ച് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ടോട്ടൽ നമ്പർ ഓഫ് റിവെറ്റ്സ് ആണ്. അതായത് N1ഉം N2ഉം കൂടെ ആഡ് ചെയ്യുന്ന വാല്യൂ. N എത്രയാണോ, N മീൻസ് N1 + N2. ഈ പ്രോബ്ലത്തിൽ, ഗിവൺ പ്രോബ്ലത്തിൽ നമുക്ക് N1 2ഉം N2 എത്രയായിരുന്നു, 0 ആയിരുന്നു. സോ 2 + 0 എത്ര വരും, 2 വരും. സോ 2ന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ എത്രയാണ്, ഫോർ ലാബ് ജോയിൻറ്റ് ആയതുകൊണ്ട് K1 എത്ര വരും, 2.62 എന്ന് വരും. സോ അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആ വാല്യൂ അവിടെ നിന്ന് ഡയറക്റ്റ് ടേബിളിൽ നിന്ന് കിട്ടിയതായിട്ട് എഴുതുന്നു. അപ്പോൾ ഇവിടെ ഞാൻ എഴുതുകയാണ്. ഹിയർ നമുക്കറിയാം N എന്ന് പറഞ്ഞാൽ എന്താണ്, N1 + N2 ആണ്. സോ ദാറ്റ് ഈസ് 2 എന്ന് നമുക്ക് കിട്ടും. ഫോർ ലാബ് ജോയിൻ്റ് ആണ്. അപ്പം നമ്മൾ ടേബിൾ ഏതാണ്, 5.4a പേജ് 85ൽ നിന്നും നമുക്ക് എന്ത് കിട്ടി, K1 ഈസ് ഈക്വൽ ടു എത്ര കിട്ടി, ഫോർ ലാബ് ജോയിൻറ്റ് ഈസ് 2.62 എന്ന് കിട്ടി. സോ 2.62 എന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം, ഇവിടെ P max കണ്ടുപിടിക്കാം. ഇനി ദെയർഫോർ P max എങ്ങനെ എഴുതാം, ദെയർഫോർ P max ഈസ് ഈക്വൽ ടു K1 എത്രയാണ്, 2.62 ഇൻറ്റു T നമുക്കറിയാം 16 പ്ലസ് 41. സോ 2.62 ഇൻറ്റു 16 പ്ലസ് 41. സോ ദാറ്റ് വാല്യൂ കംസ് അറൗണ്ട് 82.92 mm എന്നാണ് വരുന്നത് മാക്സിമം വാല്യൂ. അപ്പോൾ നമുക്കറിയാം
സിൻസ് P is less than P max. Therefore ഡിസൈൻ എന്താണ്, സേഫ് ആണ്. നമ്മൾ എടുത്ത പിച്ച് നമുക്ക് സ്യൂട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വാല്യൂ തന്നെയാണ്. സോ അതുകൊണ്ട് നമ്മളുടെ പിച്ച് വാല്യൂ, therefore പിച്ച് വാല്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര ആയിട്ടായിരിക്കും ഇടുന്നത്, P വാല്യൂ വിൽ ബി 67 mm. അപ്പം P വാല്യൂ നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി തൊട്ട് മുകളിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം, നമ്മൾ PT അൺനോണാ PS കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അഗെയിൻ ആ ഇക്വേഷനിൽ നിന്നും therefore PT ഈസ് ഈക്വൽ ടു കണ്ടുപിടിക്കാൻ പോവാണ്. PT നമുക്ക് കിട്ടിയത് എത്രയായിരുന്നു, P മൈനസ് 24 ഇൻറ്റു 16 ഇൻറ്റു 18 ആയിരുന്നു. ഇപ്പോൾ P വാല്യൂ നമുക്ക് എത്ര കിട്ടി, 67 കിട്ടി. വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. സോ 67 മൈനസ് 24 ഇൻറ്റു 16 ഇൻറ്റു 18 വരും. സോ ദാറ്റ് വാല്യൂ കംസ് അറൗണ്ട് 55040 ന്യൂട്ടൺ എന്ന് വരും. അപ്പോൾ PT വാല്യൂ ആയി. PS ഓൾറെഡി കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. PS നമുക്ക് കിട്ടിയത് 54286.72 ന്യൂട്ടൺ എന്ന് കിട്ടി. ഇനി നമുക്ക് ഒരു വാല്യൂ കൂടെ കണ്ടുപിടിക്കാണ്ട്, ഏതാണത്, ക്രഷിംഗ് റെസിസ്റ്റൻസ് അല്ലേ. സോ ആ ക്രഷിംഗ് വാല്യൂ PC കണ്ടുപിടിക്കാൻ നമുക്ക് ഡേറ്റാ ബുക്കിൽ ഇക്വേഷൻ ഉണ്ട്. എങ്ങനെയായിരുന്നു PC കണ്ടുപിടിക്കുന്നത്, ദാറ്റ് ഈസ് N1 ഇൻറ്റു TI പ്ലസ് N2 ഇൻറ്റു T ഇൻറ്റു D സിഗ്മ C. അപ്പോൾ ഇവിടെ നമുക്കറിയാം എന്താണ്, ഇതൊരു ലാബ് ജോയിൻ്റാണ്, അതുകൊണ്ട് കവർ പ്ലേറ്റ് ഇല്ല. അതുകൊണ്ട് ലാബ് ജോയിന് TI എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്, T തന്നെ, പ്ലേറ്റ് തിക്നെസ് തന്നെയാണ്. ഇവിടെ N2 വാല്യൂ 0 ആയി പോയിരുന്നു, ഈ ടൈം അങ്ങ് പോയി. സോ ഇവിടെ നിന്ന് നമുക്ക് PC വാല്യൂ അപ്പോൾ എങ്ങനെ എഴുതാം, therefore PC ക്യാൻ ബി റിട്ടൺ ആസ് N1 ഇൻറ്റു TD സിഗ്മ C. N1 നമുക്കറിയാം എത്രയാണ്, 2 ആണ് കിട്ടിയത്. 2 ഇൻറ്റു പ്ലേറ്റ് തിക്നെസ് എത്ര ആയിരുന്നു, 16 ഇൻറ്റു ഡയമീറ്റർ എത്ര ആയിരുന്നു, 24 ഇൻറ്റു 120. സോ 2 ഇൻറ്റു 16 ഇൻറ്റു 24 ഇൻറ്റു 120. സോ ആ വാല്യൂ നമുക്ക് എത്ര വരും, സോ ദാറ്റ് വാല്യൂ കംസ് അറൗണ്ട് 92160 ന്യൂട്ടൺ എന്ന് വരും. സോ അപ്പോൾ നമുക്ക് എന്ത് കിട്ടി, നമ്മൾ പറയുന്ന 3 സ്ട്രെങ്ത് വാല്യൂ നമുക്ക് കിട്ടി അല്ലേ, PT, PC ആൻഡ് PS. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ റിവറ്റിൻ്റെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു ഇന്നലെ. സ്ട്രെങ്ത് ഓഫ് റിവറ്റ് മീൻസ്, ഇനി അടുത്ത് നമ്മളോട് ചോദിച്ചത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു, സ്ട്രെങ്ത് ഓഫ് റിവറ്റ് ആയിരുന്നു ചോദിച്ചേക്കുന്നത്. സ്ട്രെങ്ത് ഓഫ് റിവറ്റ് ഇന്നലെ നമ്മൾ പറഞ്ഞു, ഒരു റിവറ്റിൻ്റെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു, ഇറ്റ് ഈസ് ദ മിനിമം വാല്യൂ എമംഗ് PS, PT ആൻഡ് PC. അപ്പോൾ നമ്മളിത് വാല്യൂ നോക്കുക, ഇത് 5540, ഇത് 54,000, ഇത് 92,000 സംതിങ് അല്ലേ. അപ്പോൾ ലീസ്റ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ ഏതാണ്, ഇതാണ്. സോ therefore സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ എത്രയാണ്, 54286.72 ന്യൂട്ടൺ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ. എന്താണ്, സ്ട്രെങ്ത് ഓഫ് ദി റിവറ്റ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എഫിഷ്യൻസിയാണ് ചോദിച്ചിരിക്കുന്നത്. എഫിഷ്യൻസി ഓഫ് റിവറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ പറഞ്ഞു, ലീസ്റ്റ് വാല്യൂ അല്ലെങ്കിൽ മിനിമം വാല്യൂ എമംഗ് PT, PS ആൻഡ് PC. ഇതിലെ മിനിമം വാല്യൂ ഡിവൈഡഡ് ബൈ P. അപ്പോൾ മിനിമം വാല്യൂ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി P വാല്യൂ കണ്ടുപിടിക്കണം. P വാല്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്, അൺറിവേറ്റഡ് പ്ലേറ്റിൻ്റെ സ്ട്രെങ്ത്. അത് കണ്ടുപിടിക്കാൻ നമുക്ക് ഇക്വേഷൻ ഉണ്ട്. P ഈസ് ഈക്വൽ ടു എന്താണ്, PT സിഗ്മ T. ഇക്വേഷൻ നമുക്ക് ഡേറ്റാ ബുക്കിൽ ഇക്വേഷൻ 5.6a, ഇക്വേഷൻ 5.6a പേജ് നമ്പർ 8 ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ 8 ഇക്വേഷൻ നോക്കുകയാണെങ്കിൽ PT സിഗ്മ T അല്ലേ. സോ P എന്ന് പറഞ്ഞാൽ പിച്ച്, T എന്ന് പറഞ്ഞാൽ തിക്നെസ്, സിഗ്മ T എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ ടെൻസൈൽ സ്ട്രെങ്ത് അല്ലെങ്കിൽ ടെൻസൈൽ സ്ട്രെസ് അല്ലെങ്കിൽ ടിയറിങ് റെസിസ്റ്റൻസ്. സോ നമുക്ക് P വാല്യൂ നമ്മൾ കണ്ടുപിടിച്ചെത്രയാണ്, 67 ഇൻറ്റു പ്ലേറ്റ് തിക്നെസ് 16 ഇൻറ്റു സിഗ്മ T എത്രയായിരുന്നു, 80. സോ 67 ഇൻറ്റു 16 ഇൻറ്റു 80. സോ ദാറ്റ് വാല്യൂ കംസ് അറൗണ്ട് 85760 ന്യൂട്ടൺ എന്ന് വരും. സോ P വാല്യൂ കിട്ടിയെങ്കിൽ ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കാം, എഫിഷ്യൻസി കണ്ടുപിടിക്കാം. therefore എഫിഷ്യൻസി ഈക്വൽ ടു എഫിഷ്യൻസി ഓഫ് റിവറ്റ് എന്ന് പറയുന്നത് ലീസ്റ്റ് വാല്യൂ എത്രയായിരുന്നു, 54,286.72 ഡിവൈഡഡ് ബൈ 85,760. ഇതെപ്പോഴും ശ്രദ്ധിക്കുക, എഫിഷ്യൻസി നമുക്ക് 100 താഴെയാണ് വരുന്നത്. അത് നിങ്ങൾ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിച്ചോണം. 54,286.72 ഡിവൈഡഡ് ബൈ 85760. സോ ദാറ്റ് വാല്യൂ കംസ് അറൗണ്ട് 0.63. ദാറ്റ് ഈസ് എത്രയാണ് എഫിഷ്യൻസി, 63%. ഇത്രയാണ് നമുക്കിവിടെ ചെയ്യാനുള്ളത്. നമ്മൾ സാധാരണഗതിയിൽ ഈ ഒരു പോർഷനിൽ നിന്ന്
ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടില്ല. ഇങ്ങനത്തെ ചെറിയ ക്വസ്റ്റ്യൻസും ചെറിയ ഡിസൈൻ പ്രോസസ്സുമാണ് ചോദിച്ചിട്ടുള്ളത്, പ്രൊസീജിയേഴ്സുമാണ് ചോദിച്ചിട്ടുള്ളത്. സ്ട്രെങ്തിനെ ബേസ് ചെയ്തുകൊണ്ട് ലാസ്റ്റ് ഇയറിലാണ് ക്വസ്റ്റ്യൻ വന്നിരുന്നത്. ആ ക്വസ്റ്റ്യനാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ചോദിക്കുക, അല്ലെങ്കിൽ വാട്സാപ്പ് നമ്പറുണ്ട്, വാട്സാപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ലെക്ചറിൽ നമ്മൾ സ്ട്രക്ചറൽ ജോയിൻ്റെ ഡിസൈൻ പ്രൊസീജിയറായിട്ട് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്തെടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഓൾ.